നമസ്കാരം കൂട്ടുകാരി. തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വരെയുള്ള ഞങ്ങളുടെ യാത്രാവിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അറിഞ്ഞൂടാത്തവർക്ക് ഞങ്ങൾ ബാംഗ്ലൂരിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, അവിടെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പപ്പ മരിച്ചിട്ട് 2 മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് അമ്മയ്ക്ക്. ഞങ്ങൾ പിന്നെ ഓട്ടോറിക്ഷയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും അമ്മ സങ്കടത്തിൽ തന്നെയാണ്. പിന്നെ കൂടെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെത്തി. അത്യാവശ്യം നല്ല ട്രെയിനായിരുന്നു. ഈ ട്രെയിനിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ട്രെയിനിൽ അച്ഛൻ ഞങ്ങളെ യാത്രയാക്കിയിട്ട് അവളോട് കുഞ്ഞാറ്റയോട് ബായൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. പിന്നെ കറക്റ്റ് 4:45 തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് പങ്ക്ച്വലായിട്ട് തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു ട്രെയിനായിരുന്നു. അത്യാവശ്യം ക്ലീനിങ് ഒക്കെ അത്യാവശ്യം വൃത്തിയുള്ളൊരു ട്രെയിനായിരുന്നു കേട്ടോ. പിന്നെ യാത്രയിലായതുകൊണ്ട് തന്നെ ട്രെയിനിലായതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ സന്തോഷിച്ചിരുന്നപ്പോഴത്തേക്കും ഓറഞ്ചിലൊരു വേഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ കഴിച്ചിട്ട് യാത്രകളൊക്കെ കണ്ട് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവളങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അടുത്ത് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊല്ലം എത്തിയപ്പോഴത്തേക്കും അവിടെ നിന്ന് അത് വാങ്ങിച്ച് ഞങ്ങൾ 3 പേരും കൂടെ കഴിച്ചു. പിന്നെയുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞല്ലേ, അവൾക്ക് വിശക്കും. ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അവൾ പിന്നെ ഓരോ കഴിച്ചതിന് ശേഷം ഓരോ കുസൃതിയും കളികളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. സാധാരണ സ്കൂളിൽ പോകാൻ വലിയ താല്പര്യമില്ലാത്ത കുട്ടിയാണ്. പക്ഷെ അന്നായപ്പോഴത്തേക്കും ബാഗൊക്കെ തൂക്കിയിട്ട് ബാഗ് പുറകെയൊക്കെ ഇട്ട് ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് സ്കൂളിൽ പോവാണ് ബായ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷം അങ്ങനെ കളിച്ച് നിൽക്കുവാണ്. അമ്മയും അപ്പോൾ കൂടെ അവളുടെ കൂടെ കളിക്കുന്നൊക്കെ ഉണ്ട് ബായ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ആൾക്ക് ക്ഷീണമൊക്കെ ആയി. അവളൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് വന്ന് കിടക്കുവാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെയുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. തലേദിവസം നേരത്തെ യാത്ര തിരിച്ചുവെങ്കിലും ഒരു 3/4 മണിക്കൂറോളം ഡിലേ ആയിട്ടാണ് പോകുന്നത്. അവളിപ്പോഴും ഉറക്കം എണീറ്റിട്ടില്ല. അവൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞങ്ങളങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ ഉറക്കം എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ ഒരു സമയം 6 മണി ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 2 കോഫി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ചായയാണ് വാങ്ങിച്ചത്, അമ്മ എനിക്ക് കോഫി വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ 2 പേരും കൂടെ കോഫിയും ചായയും കുടിച്ചു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇത്തരം കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുവാനും പിന്നെ കോഫിയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ നന്നായിട്ട് അത് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ട്രെയിൻ ഡിലേ ആയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഓൾമോസ്റ്റ് ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂർ എത്താറായി. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും ലഗേജും കാര്യങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മൊത്തം ഒരു തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ വീടെത്താറായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ക്യാബ് അവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ഒരു 3/4 മണിക്കൂർ യാത്രയേ ഉള്ളൂ. അങ്ങനെ വീടാകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല വീടിൻ്റെ അകമൊന്നും. അപ്പോൾ കണ്ട എല്ലാവർക്കും